ഓണായിട്ട് നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ? ഞാൻ ഉണ്ടാക്കുന്നത് അമൃതം പൊടി വെച്ചിട്ട് ഒരു സിമ്പിൾ പായസമാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ 1 ഗ്ലാസ് അമൃതം പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പായസത്തിലേക്കായിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങയുടെ 2ാം പാലാണ് ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ അമൃതം പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് അമൃതം പൊടി. ഇങ്ങനത്തെ ഗ്ലാസ്സിൽ തന്നെ 6 ഗ്ലാസ്സാണ് ഞാൻ 2ാം പാൽ എടുത്തിരിക്കുന്നത് കേട്ടോ. കട്ട കെട്ടാതെ ഒന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞതാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ മാറ്റി കൊടുക്കുകയാണ്. കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് പീനട്ട് എടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് മാറ്റി കൊടുക്കുകയാണ്. കുറച്ച് ഉണക്ക മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 റോബസ്റ്റ പഴം ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ കേട്ടോ. നേന്ത്രപ്പഴം ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. ഇത്രയ്ക്ക് മതി. ഞാനത് മാറ്റി കൊടുക്കുകയാണ്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അമൃതം പൊടി, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറുതായിട്ട് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മധുരം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായി ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ഉരുക്കി മാറ്റി വെച്ചതാണ്, അരിച്ചതാണ്. 6 അച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. മധുരം നോക്കിയിട്ട് ചേർക്കാം. എനിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കരപ്പാനി മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഞാൻ വറുത്ത് മാറ്റി വെച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴേ നല്ല ടേസ്റ്റാണ് അത്. പായസം കുറച്ച് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇളക്കി കൊടുക്കണേ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തോളൂ ഓണത്തിന് കേട്ടോ. ഞാൻ മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മത്തങ്ങ പായസം. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ ഈ ഓണത്തിന് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മത്തങ്ങ പായസം ആയാലും അതെ, ഈ അമൃതം പൊടി വെച്ചിട്ടുള്ള പായസമായാലും നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണേ. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1ാം പാല് ചേർത്ത് കൊടുക്കാം. 1ാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ഞാൻ ചേർക്കണം 1ാം പാല്. 2 ഗ്ലാസ് ഉണ്ട് കേട്ടോ ഈ 1ാം പാല്.
അപ്പോൾ അത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള അമൃതം പൊടി വെച്ചിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഓണത്തിന്. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്